പ്രിയമായ മാത്തുള്ള ചാക്കോയെ ക്ഷണിക്കുന്നു. അഭിവന്യ പിതാക്കന്മാരെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മന്ദിരായ വൈദിക ശ്രേഷ്ഠരെ, പന്ത്രണ്ടാമത് ഓസ്താത്യോസ് പ്രഭാഷണത്തിന്റെ സംഘാടകരായും സഹകാരികളായും സദസ്സരുള്ള ഏവരെയും, സാമൂഹ്യ നീതിക്ക് വേണ്ടി ജ്വലിക്കുന്ന പ്രവാചക ശബ്ദത്തിന്റെ ഉടമയാണ് മലങ്കര സഭാരത്നം ഓസ്താത്യോസ് വലിയ തിരുമേനി. ആശയറ്റവരുടെയും ആരംഭഹീനരുടെയും അഭയസങ്കേതങ്ങളായി മാറിയ അനേകം സ്ഥാപനങ്ങളും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വലിയവനായ ദൈവം ഈ വന്ദ്യപിതാവിലൂടെ ലോകത്തിന് സമ്മാനിച്ചു. ജീവിതയാത്രയിൽ കഷ്ടതയും ദുരിതവും അനുഭവിക്കുന്ന സഹോദരങ്ങളെ കരുതുന്നതും സ്നേഹിക്കുന്നതുമാണ് ഏറ്റവും വലിയ സുവിശേഷം എന്ന തിരുമേനിയുടെ ജീവിത ദർശനത്തെ അല്പമെങ്കിലും സാർത്ഥകമാക്കുവാനുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ എളിയ ശ്രമമാണ് യുവ ദൗത്യം. സഭാ സാമൂഹ്യ മേഖലകളിൽ ജീവകാരുണ്യ പ്രോഗ്രാമുകൾക്ക് മുൻതൂക്കം നൽകുന്ന സംഘടനകൾക്ക് കൈത്താങ്ങൽ നൽകുക എന്നുള്ളതാണ് യുവ ദൗത്യ പദ്ധതിയിലൂടെ പ്രധാനമായും യുവജന പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത്. യുവജന പ്രസ്ഥാനത്തിന്റെ അഭ്യുദയാകാംക്ഷികളായി സ്വദേശത്തും വിദേശത്തുമുള്ള സഹോദരങ്ങളിൽ നിന്ന് യുവദൗത്യം ജീവകാരുണ്യ പദ്ധതിക്കായുള്ള സഹായം കണ്ടെത്തുവാനാണ് പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം എന്ന നിലയിൽ ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കായി അഭിവന്യ ക്രിസോസ്റ്റമോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സൗജന്യ ഭക്ഷണ വിതരണം ഭോജനം പദ്ധതിക്കും മുത്തൂർ സെന്റ് ജോർജ് ഇടവകാംഗം ശ്രീ മോനി സഹ്രിയ പ്രമുഖ സംഘാടകനായി പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും അല്പമായ സാമ്പത്തിക സഹായം നൽകുകയാണ് ഈ വേദിയിൽ ചെയ്യുന്നത്. തുടർന്ന് ഭദ്രാസന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ജീവകാരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ച് വലിയ തിരുമേനിയുടെ ജീവിത ദൗത്യത്തെ അല്പമായെങ്കിലും സമൂഹത്തിൽ സ്വാംശീകരിക്കുവാൻ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നു. ഈ യുവദൗത്യം ജീവകാരുണ്യ പദ്ധതിക്ക് വേണ്ടി ഏവരുടെയും പ്രാർത്ഥനാപൂർണമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സമൂഹത്തിൽ മാറ്റത്തിന്റെ കൊടുങ്കാൽ കഴിച്ചു വിടുവാൻ കൽപ്പുള്ള അനേകം അനേകം ആശയങ്ങൾ പ്രവർത്തനങ്ങൾ ദൈവം അഭിവന്യ പിതാവിയിലൂടെ വീണ്ടും സമൂഹത്തിന് നൽകുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും ഞാൻ എന്റെ വാക്കുകൊടുക്കുന്നു. നന്ദി. മലങ്കര സഭയുടെ അരുമ സന്താനം തികഞ്ഞ സഭാസ്നേഹി ആദരണീയനായ MLA ശ്രീ ജോസഫ് പുതുശ്ശേരിയെ യുവദൗത്യം ഉദ്ഘാടനം ചെയ്യുവാൻ ക്ഷണിക്കുന്നു. മലയാള മനസാക്ഷിയുടെ പ്രതീകമായ എല്ലാവരും ആദരിക്കുന്ന സുഗതകുമാരി ടീച്ചർ, ഏകവർഗീസ് അച്ഛൻ, മാതൃശ്വർ അച്ഛൻ, എം.ജെ. ജോസഫ് അച്ഛൻ, മദ്രാസിലെ സെക്രട്ടറീസ് തോമസ് മണല്, യുവജന പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളെ, വന്ദനായ വൈദിക ശേഷത്തെ അമ്മമാരെ, സഹോദരിമാരെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഓസ്താത്യോസ് തിരുമേനിയുടെ 92-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചുള്ള 12-ാമത് ഓസ്താത്യോസ് പ്രഭാഷണ പരിപാടിയാണ് ഇവിടെ നടന്നത്. തിരുമേനിയെ കുറിച്ച് അഭിനന്ദനായ ക്രിസോസ്റ്റമോസ് തിരുമേനിയും ഇവിടെ വിശദമായി സംസാരിക്കുകയുണ്ടായി. നമ്മുടെ കണ്ണും കാതും കൂർപ്പിച്ച് കേട്ടിരിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച സമകാലിക സാമൂഹ്യ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ആത്മാവിനെ തൊട്ടുപെടുത്തുന്ന നൊമ്പരപ്പെടുത്തുന്ന തരത്തിൽ സൗമ്യമായ ഭാഷയിൽ സംസാരിച്ച സുഗതകുമാരി ടീച്ചറുടെ സംസാരം ഇവിടെ കഴിഞ്ഞു. ഞാനതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. അഭിനയ തിരുവേനിയുടെ 92-ാമത് ജന്മദിന ആഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ യുവജന പ്രസ്ഥാനത്തിന്റെ യുവദൗത്യം തിരുവേനിക്കുള്ള ഗുരുദക്ഷിണയാണ് എന്ന് ആംഗമായി സൂചിപ്പിക്കാൻ ഞാൻ ഈ ശ്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ജീവിത ദർശനം സമൂഹത്തിലേക്ക് പകരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് യുവദൗത്യം പരിപാടി ഇവിടെ ആരംഭം കുറിക്കുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞു, ജീവിതമാണ് എന്റെ സന്ദേശം. അത്
ജീവിതമാണെന്ന സന്ദേശം എന്ന് സമൂഹത്തോട് ഉദ്ഘോഷിക്കാൻ കഴിയുന്ന വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അഭിജിതനായ ഒസ്താദ്യോസ് സിനിമേനി എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ അറിയുന്ന അദ്ദേഹവുമായി ഇടപഴകിയിട്ടുള്ള വലിയ സമൂഹമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. തിരുമേനിയുടെ ജീവകാരന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപഴകുന്ന ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു മലങ്കര സഭയുടെ സേവന ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ സംഭാവന നൽകിയ ഒരു മെത്രാപൊലീത്ത വേറെ ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. സേവന മേഖലയിൽ ഈ വലിയ മുഖം, സേവന ചരിത്രത്തിന്റെ വലിയ മുഖം നൽകാൻ കഴിഞ്ഞത് അഭിജിത് തിരുമേനിയുടെ സാഹസികമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യമായ ഇന്നത്തെ സമകാലിക സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ധർമ്മം അനുഷ്ഠിക്കാനുള്ള വലിയ ആഹ്വാനം, മനുഷ്യ മനസ്സുകളെ ഉഴുതുമറിക്കുന്ന വലിയ സന്ദേശം നൽകാൻ കഴിഞ്ഞ ഒരു പ്രവാചക ശബ്ദമാണ് അഭിജിത് തിരുമേനി എന്നുള്ളത് നമ്മൾ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന കാര്യമാണ്. ഇവിടെ തിരുമേനി സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു അപ്രിയ സന്ദേശം പറയാൻ ഉള്ള തിരുമേനിയുടെ കരുത്ത്, ധാർമ്മികമായ ബലമുള്ളവരാണെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ പറയാൻ കഴിയൂ. മറ്റുള്ളവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും പുറകോട്ടും മുന്നോട്ടും ഒക്കെ നോക്കി സംസാരിക്കേണ്ടി വരും. അത്തരം പരിധികളില്ലാതെ ധാർമ്മിക ബലം ഉള്ളതുകൊണ്ട് അപ്രിയ സത്യങ്ങൾ ഉറക്കം പറയാറുള്ള, അത് ആരെ കുറിച്ചാണെങ്കിലും എന്തിനെ കുറിച്ചാണെങ്കിലും പറയാറുള്ള തിരുമേനിയുടെ കരുത്ത് അത് വളരെ വലിയ ഒരു ആർജിച്ചെടുത്ത വലിയ ഒരു ബലമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ ഈ സമൂഹത്തിന് മുമ്പാകെ തന്റെ ജീവിതത്തിലൂടെ സമർത്ഥിക്കാൻ ശ്രമിച്ച, തന്റെ ജീവിതം സന്ദേശമാക്കിക്കൊണ്ട് സമർത്ഥിക്കാൻ ശ്രമിച്ച ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ജീവകാരന്റെ കുഷ്ഠരോഗികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അനാഥാലയങ്ങൾ, പിന്നെ ഒട്ടേറെ നമ്മുടെ സംസാരത്തും സംസാരത്തിന് പുറത്തും നടത്തുന്ന ഒട്ടേറെ സാമൂഹ്യ സേവന ദൗത്യം, അത്ര വലിയ ഒരു വീക്ഷണം ഉൾക്കൊണ്ടുകൊണ്ട് അത് നടപ്പിലാക്കാൻ അഭിജിത് തിരുമേനിക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇവിടെ അസോസിയേഷൻ തിരുമേനി സംസാരിച്ചപ്പോൾ പറഞ്ഞു തിരുമേനി ഒരു പടപതിയനായിരുന്നു എന്ന് സൂചിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ നടന്നത്. പക്ഷെ അതിനെ സുതാര്യത, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഒസ്താദ്യോസ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം തിരുമേനിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമ്പാദ്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം പുലർത്തുന്ന സുതാര്യത, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആളുകൾ വിശ്വസിക്കുന്നത്, അദ്ദേഹത്തിന് അകമണിഞ്ഞ സംഭാവന ആളുകളിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പുതിയ തലമുറയിലേക്ക് ആ ദൗത്യം പകരാൻ നേരത്തെ മദ്രാസിലെ വേദപ്രസാരം ഏറ്റെടുക്കുന്ന ഈ യുവദൗത്യം പരിപാടി അത് കൂടുതൽ കർമ്മ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ, കാരണം ആഗ്രഹിക്കുന്നവരെ ഒന്ന് സ്പർശിക്കാൻ കഴിയുന്നൊക്കെ കൊണ്ടും ആ കരം നീണ്ടുപോകാനിടയാകട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ജന്മദിനാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഈ യുവദൗത്യം പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ആചവം പ്രകടിപ്പിച്ച ഇവരുടെ സ്ഥലത്തുള്ള സുഹൃത്തുക്കളെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അഭിജിത് തിരുമേനിമാരുടെയും ടീച്ചറുടെയും ഇവിടെ കൂടിയിരിക്കുന്ന വൈദികരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈശ്വരനെ സാക്ഷിയാക്കി നിർവഹിച്ചായി അറിയിക്കുന്നു. നമസ്കാരം. യുവദൗത്യത്തിന്റെ ഭാഗമായുള്ള സാമ്പത്തിക സഹായങ്ങളിൽ